ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ ഫ്രിഡ്ജിൻ്റെ ക്ലീനിങ്ങും ഫ്രിഡ്ജ് എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്യാം എന്നുള്ളതുമായിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഉള്ളത് പറഞ്ഞാൽ ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തിട്ട് കുറേ നാളായി. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള അഴുക്ക് ഈ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇതിങ്ങനെ ഓരോ സാധനങ്ങൾ നമ്മൾ കയറ്റി വെക്കുമ്പോൾ നമ്മളറിയില്ല ഫ്രിഡ്ജ് എത്രത്തോളം കൺജസ്റ്റഡ് ആയിട്ടാണ് ഇരിക്കണേ എന്നുള്ളത്. അപ്പോൾ ഇറക്കി വെച്ച് കഴിഞ്ഞപ്പോഴാണ് അമ്പടാന്ന് മനസ്സിലായത്, കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഫ്രിഡ്ജ് നമുക്ക് ഓർഗനൈസ് ചെയ്യണതിനെ പറ്റിയൊക്കെ ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് ഓൺലൈൻ വഴി കിട്ടിയ ഒരു അടുപ്പം നല്ലൊരു സാധനമാണ് കേട്ടോ ഇതെന്താണെന്ന് വെച്ചാൽ 200 സംതിങ് എന്തോ ആണ് ഇതിൻ്റെ റേറ്റ്. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത് ഈ വലിപ്പം അല്ലാട്ടോ ഉള്ളൂ. ഇത് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. അതിൻ്റെ രണ്ട് സൈഡിലും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുകയാണെങ്കിൽ അതിൻ്റെ നീളം കുറച്ചുകൂടെ കൂടും. അപ്പോൾ അത് വെച്ചിട്ട് എങ്ങനെ ഫ്രിഡ്ജിൽ നല്ല രീതിയിൽ എല്ലാം സെറ്റ് ചെയ്യാമെന്നുള്ളതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ ഓരോന്നായിട്ട് ഒതുക്കി എല്ലാം പുറത്തെടുത്ത് വെച്ചു. തട്ടുകളൊക്കെ ഊരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തട്ടുകളൊക്കെ ഊരിയപ്പോൾ തന്നെ തട്ടിലും നല്ല അഴുക്കുണ്ട്, പിന്നെ ആ തട്ടിയിരുന്നതിൻ്റെ ഇടയിലൂടെയൊക്കെ നല്ല അഴുക്കുണ്ട്. അപ്പോൾ മക്കളിവിടെ ഫ്രിഡ്ജ് ശൂന്യമായതിൻ്റെ ആഘോഷത്തിലാട്ടോ. അപ്പോൾ ഇനി നമുക്കിതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ തട്ട് ഊരണേ വലിയ പാടൊന്നുമില്ല. നമ്മൾ രണ്ട് സൈഡിലും പിടിച്ചൊന്ന് പൊക്കി കൊടുക്കുമ്പോഴത്തേനും അതിൻ്റെ ലോക്കിൽ നിന്ന് അത് മുകളിലിട്ട് ഇങ്ങനെ ഊരി പോന്നോളും. കയറ്റി വെക്കാനും നല്ല ഈസിയാണ്. അതുപോലെ തന്നെ അങ്ങ് ഇറക്കി തട്ടിയങ്ങ് വെച്ചാൽ മതി കൈ കൊണ്ട് തന്നെ. അപ്പോൾ നമുക്ക് കാണാം ഇടയിലൂടെയും അതിൻ്റെ വിടവിലൂടെയൊക്കെ ഒരുപാട് അഴുക്കുണ്ടല്ലേ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എന്തെങ്കിലും ഒരു ക്ലീനിങ് ലോഷൻ വെച്ചിട്ട് അതൊന്ന് ക്ലീൻ ചെയ്യാമെന്നാണ് ഓർക്കണേ. അപ്പോൾ ഇവിടെ ഡെറ്റോളാണ് ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ ഡെറ്റോളാണെന്നോർത്ത് പേടിക്കൊന്നും വേണ്ട. നമ്മൾ ആദ്യം ഡെറ്റോൾ വെച്ച് ഈ ഒരു പഴയ ടർക്കി യൂസ് ചെയ്ത് ഞാനൊന്ന് എല്ലാം ഒന്ന് തുടച്ചെടുക്കാമെന്നാണ് വിചാരിക്കണേ. അപ്പോൾ തുടച്ചെടുത്താൽ ഞാൻ ഈ ഫ്രീസറിൻ്റെ ഡോറ് ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. അപ്പോൾ ഫ്രീസറിൻ്റെ ഡോറ് ഇതാ കണ്ടോ, നല്ലതായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. താഴത്തെ ഡോറ് നല്ല അഴുക്കുണ്ട്. അപ്പോൾ ആ ഡിഫറൻസ് നമുക്ക് ഇപ്പോൾ തന്നെ കാണാൻ പറ്റും അല്ലേ. അപ്പോൾ ഞാനിതിങ്ങനെ ഡെറ്റോൾ മുക്കി ഒന്ന് തുടച്ചെടുത്തു. പിന്നെ ചില അഴുക്കൊക്കെ ഞാൻ സ്ക്രബ്ബർ വെച്ച് ഉരച്ചാട്ടോ കഴുകിയത്, കാരണം തുടച്ചിട്ട് പോണില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളതെല്ലാം ഞാൻ പാത്രം കഴുകണ സ്ക്രബ്ബർ വെച്ച് നന്നായിട്ട് ഉരച്ച് തുടച്ച് പിന്നെ ഈ തുണി കൊണ്ട് അങ്ങ് തുടച്ചെടുത്തു. അത് കഴിഞ്ഞ് 2 പ്രാവശ്യം ഞാൻ വെറും വെള്ളത്തിലൊന്ന് തുടച്ചെടുത്തു. കാരണം ആ ഡെറ്റോളിൻ്റെ കെമിക്കൽ അങ്ങ് പോകട്ടെ എന്നോർത്ത് വെറും വെള്ളത്തിൽ തുണി നന്നായിട്ട് അലമ്പി ഒരു 2-3 പ്രാവശ്യമൊക്കെ ഫ്രിഡ്ജ് ഫുള്ളൊന്ന് തുടച്ചെടുത്തു കേട്ടോ ഉള്ളു. അപ്പോൾ ഡോറിലാണ് ഞാൻ തുടങ്ങിയത്. അപ്പോൾ ഡോറും ഉൾഭാഗങ്ങളും എല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ഫ്രിഡ്ജേ അല്ല, നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്, നന്നായിട്ട് വെളുത്ത് വന്നിട്ടുണ്ട്. അഴുക്കൊക്കെ പോയി, ഇടയിലുള്ള അഴുക്കും അത്യാവശ്യം നല്ല ടൈം എടുത്തു കേട്ടോ, കാരണം നല്ല അഴുക്കുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ടൈമൊക്കെ എടുത്തു. ഞാനെല്ലാം പുറത്ത് ചാടിച്ച് വെച്ചേക്കുവാണ്. ഇനി അതെല്ലാം ഒന്ന് ഓർഗനൈസ് ചെയ്ത് ഉള്ളിൽ കയറ്റണം. അപ്പോൾ ഞാനിതിവിടെ ഇങ്ങനെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തട്ടൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. എല്ലാ തട്ടുകളും പിന്നെ മുട്ട വെക്കണ സംഭവങ്ങളും എല്ലാം ഉണ്ടല്ലോ, ഫ്രീസറിൻ്റെ ഉള്ളിലെ സംഭവങ്ങളും ഐസ് കട്ട വെക്കണ സംഭവങ്ങളും ഒക്കെ നമ്മളൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ കാര്യത്തിൽ ഏകദേശം നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി നമുക്ക് തട്ടുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. തട്ടിൽ നമ്മൾ ഈ ഫ്രീസറിലൊക്കെ ഫിഷും മീറ്റൊക്കെ വെക്കുമ്പോൾ അതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളവും ഇതൊക്കെ കാര്യം നമ്മൾ പാത്രത്തിലൊക്കെ വെക്കണമെങ്കിലും കുറേ നാൾ നമ്മൾ ക്ലീൻ ചെയ്യാതിരിക്കുമ്പോൾ നല്ല രീതിയിൽ അഴുക്കാവും. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ അഴുക്കായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ സിങ്കിലിട്ട് എല്ലാം ഒന്ന് കഴുകിയെടുത്തു. പിന്നെ അതാ ഈ ഇറക്കി വെച്ചേക്കണ എല്ലാം ഇനി നല്ല രീതിയിൽ അറേഞ്ച് ചെയ്യണം. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് നമ്മൾ എടുത്ത പോലെ തന്നെ അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് കൈ കൊണ്ടൊന്ന് ഇറക്കി കൊടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് താഴോട്ട് ഇറക്കി കൊടുത്താൽ മതി. അങ്ങനെ നമുക്ക് ഈസി ആയിട്ട് എല്ലാം ഫിറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ തട്ടുകളെല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഫ്രിഡ്ജിൽ ഇതെല്ലാം ഒന്ന് അതുപോലെ കയറ്റി തട്ടിയൊക്കെ കൊടുത്ത് നന്നായിട്ട് ഫിറ്റാക്കി വെക്കുക. അപ്പോൾ എല്ലാം ഞാൻ ഫിറ്റാക്കി വെച്ചിട്ടുണ്ട്. വെജിറ്റബിൾ ബോക്സ് മാത്രം പുറത്താണ് കേട്ടോ, അത് ഞാൻ വാഷ് ചെയ്യണേ ഉള്ളൂ. ഇനി നമുക്ക് ആ ഓർഗനൈസർ വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, പുതിയതൊരെണ്ണം, അതെങ്ങനെയൊന്ന് സെറ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുക്കണ നാരങ്ങ, ഇപ്പോൾ കൊറോണ സീസൺ ആയാലും നാരങ്ങ മസ്റ്റാണല്ലോ. അപ്പോൾ നാരങ്ങ, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില അതൊക്കെ നമുക്ക് എപ്പോഴും വേണ്ട സാധനങ്ങളാണ് അല്ലേ. അതൊക്കെ ഞാൻ ഇതുപോലെ ഈ വലിച്ചു നീട്ടത്തിലേക്ക് മാറ്റി ഞാൻ അത് 4 എണ്ണം നമുക്ക് വലിച്ചു നീട്ടാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു തട്ടിൽ നമുക്ക് ഒരു വലുതും ഒരു ചെറുതുമാണ് വെക്കേണ്ടത്. വലുതാക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡിവിഷൻ കണ്ടോ, അതങ്ങനെ 2 സൈഡിട്ട് ഇങ്ങനെയൊന്ന് വലിക്കുമ്പോഴത്തേനും അത് വലുതായി വരും. അപ്പോൾ ഞാൻ കറിവേപ്പിലയും ഇഞ്ചിയും പച്ചമുളകും നാരങ്ങയും ഒക്കെ അതിനകത്ത് സെറ്റ് ചെയ്തു. അതിൻ്റെ തട്ടിൽ ഇത് വെച്ചു എന്നോർത്ത് സ്ഥലം പോകുന്നില്ല കേട്ടോ. നമുക്ക് പൊക്കം കുറഞ്ഞ പാത്രങ്ങളിൽ കറി എടുത്ത് സുഖമായിട്ട് അതിൻ്റെ ഇടയിൽ ഞാനിപ്പോൾ 2 സ്റ്റീൽ പാത്രം വെച്ചേക്കണ കണ്ടോ, സുഖമായിട്ട് സ്ഥലമൊക്കെ ഉണ്ട്.
പിന്നെ വെജിറ്റബിൾ എല്ലാം നമ്മളിപ്പം പ്രത്യേകിച്ച് ഈ ഒരു പാൻഡമിക് സിറ്റുവേഷൻ ആയ കാരണം നമ്മൾ എന്ത് വാങ്ങിച്ചാലും മഞ്ഞൾപ്പൊടി ഉപ്പ് വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകി നേരെ കൊണ്ടുവന്ന് ആ വെള്ളത്തിലിടണേ ആയിരിക്കും കേട്ടോ നല്ലത്. കാരണം ആ വെള്ളത്തിലിട്ട് വെജിറ്റബിളൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകി വാഷ് ചെയ്തെടുത്തിട്ട് വേണം നമ്മൾ സെപ്പറേറ്റ് പ്ലാസ്റ്റിക് കവറിലിട്ടിട്ട് നമ്മുടെ വെജിറ്റബിൾ ബോക്സിൽ വെക്കാൻ. അപ്പോൾ ഞാൻ ഇറക്കിയ സാധനങ്ങളെല്ലാം തിരിച്ച് ഫ്രിഡ്ജിൽ തന്നെ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഫ്രിഡ്ജ് അത്യാവശ്യം ഓർഗനൈസ് ആയിട്ടുണ്ട്. അപ്പം വെജിറ്റബിൾ വെക്കണതിൻ്റെ ഒരു ടിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ വാഷ് ചെയ്തെടുത്ത വെജിറ്റബിൾ സെപ്പറേറ്റ് ഓരോ കൂട്ടിലാക്കി നമ്മൾ വെജിറ്റബിൾ ബോക്സിൻ്റെ ഉള്ളിൽ വെക്കുകയാണെങ്കിൽ വെജിറ്റബിൾ ചീത്തയായി പോവില്ല. അപ്പോൾ അത് ആ പച്ചമുളകൊക്കെ നല്ലതായിട്ട് നമുക്ക് ഇതുപോലെ ഈസി ആയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇഞ്ചി ആണെങ്കിലും കറി ലീവ്സ് ആണെങ്കിലും ഒക്കെ ഇങ്ങനെ ഇട്ട് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ കയ്യെത്തും ദൂരത്ത് കിട്ടും അല്ലേ. കവറൊന്നും തുറന്ന് എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിപ്പം കറികളൊക്കെ നമുക്ക് ഈവനിങ് ടൈമിലാണല്ലോ നമ്മൾ ഉള്ളിൽ കയറ്റുള്ളൂ. അപ്പോൾ ഇടയ്ക്കുള്ളൊരു തട്ട് ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ച് ഇച്ചിരി പൊക്കം കൂടിയ പാത്രങ്ങൾ വെക്കാൻ വേണ്ടി. ഇവിടെ ഞാൻ വാഷ് ചെയ്ത വെജിറ്റബിൾ എല്ലാം സെപ്പറേറ്റ് കവറിലാണ് കേട്ടോ ഇട്ട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് അത് എടുക്കാം. വെജിറ്റബിൾ ആ കവറിന് കേടാവുകയില്ല. പിന്നെ സാധാരണ നമുക്ക് തേങ്ങ അത് പിന്നെ തൈര് ഈസ്റ്റ് ടാങ്കൻ എന്തെങ്കിലുമൊക്കെ ജീരകപ്പൊടി ഉലുവാപ്പൊടി പിന്നെ പയറുണ്ട് തളതല്ല അതിൽ ഈ ചെറുപയർ അതൊക്കെയാണ് കേട്ടോ എന്തെങ്കിലുമൊക്കെ ബാക്കി ഉണ്ടെങ്കിൽ. അപ്പോൾ ഇത് കവർ ഞാൻ കഴുകി വാഷ് ചെയ്ത് ഉണങ്ങാൻ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഉണങ്ങാൻ ഞാൻ വെജിറ്റബിൾ ബോക്സിൽ വെക്കാറ്. പിന്നെ ഈ പാത്രം എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ വീടുകളിലൂടെ കൊണ്ടുവന്നപ്പോൾ വാങ്ങിയതാണ്. കറി ഇട്ട് വെക്കാൻ നല്ല കേട്ടോ. കാരണം പൊക്കം കുറവും നമ്മുടെ അതായത് വിസ്താരം കൂടുതലുമായിട്ടുള്ള പാത്രമാണിത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് പൊക്കം കുറവായതുകൊണ്ട് തന്നെ എല്ലാ തട്ടിലും ഈസി ആയിട്ട് നമുക്കത് എടുത്ത് ഒതുക്കി വെക്കാൻ പറ്റും. അപ്പോൾ കറികൾ കോരിയിട്ട് വെക്കാൻ വേണ്ടി നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ള പാത്രങ്ങളാണത്. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് വെജിറ്റബിൾ പറിക്കാമെന്ന് പറഞ്ഞിട്ട് ടെറസിൽ വന്നതാണ്. അപ്പോൾ ഇന്ന് എനിക്ക് അത്യാവശ്യം കുറച്ച് വെജിറ്റബിളൊക്കെ കിട്ടി കേട്ടോ. വഴുതനങ്ങ പയർ കോവയ്ക്കൊക്കെ കിട്ടി. അപ്പോൾ ഇതൊക്കെ ഇനി ഓരോ കൂട്ടിലാക്കി ഫ്രിഡ്ജിൽ കയറ്റാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം ഇതൊക്കെ കടന്നു പോകാനായിട്ട്. താങ്ക് യു സോ മച്ച്. ബൈ.